friends, welcome back to my channel Fathu's Dream World. ഇപ്പോൾ ഞാൻ ഇന്നിവിടെ ഇതുപോലത്തെ ഫ്ലവേഴ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പേപ്പർ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പേപ്പർ കൊണ്ട് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ കളർ പേപ്പേഴ്സ് എടുക്കണം. ഇനി നമ്മുടെ കൈ ഇങ്ങനെ പതിയെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് പെൻസിൽ കൊണ്ട് കൈ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതുപോലെ 2-3 കൈയുടെ ഷേപ്സിൻ്റെ വരച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 ഷേപ്സ് വരച്ചിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തിരിക്കാം. കുട്ടികൾ കത്രികയൊക്കെ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ശ്രദ്ധിക്കണം. പാരൻസിൻ്റെ ഹെൽപ്പ് വാങ്ങിച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ 3 ഷേപ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ കളർ പേപ്പറും കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ പഴയ ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുക്കണം. എന്നിട്ട് അത് ഈർക്കിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ പേനയുടെ റീഫില്ലറോ വെച്ചിട്ട് കണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കണം. ഇത് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ വാൾ ഹാങ്ങിങ്ങിൻ്റെ വീഡിയോയിൽ. അത് കാണാത്തവർ കാണുക. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. ഇതിൻ്റെ അറ്റത്ത് കുറച്ച് ഗം വെച്ച് ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ ബാക്കി പേപ്പറുകളും ചെയ്തെടുക്കണം. 3 ഫ്ലവറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് 3 തണ്ട് എടുക്കണം. ഓക്കെ, അപ്പം നമ്മുടെ തണ്ടിന് ആവശ്യമായിട്ടുള്ള പേപ്പർ സ്റ്റിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രീൻ കളർ പെയിൻറ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിക്സ് എല്ലാം ഇവിടെ പെയിൻറ് ചെയ്തിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കൈ ഒരു പെൻസിലോ പേനയോ
അപ്പോൾ എല്ലാ ഫിംഗേഴ്സും ഞാനിതുപോലെ റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിക്ക് എടുക്കാം. ഈ ഭാഗത്ത് പ്രഷർ തേച്ചിട്ട് സ്റ്റിക്കിനോട് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഭാഗം ഞാനൊന്ന് മടക്കി ഒട്ടി. ഈ ഭാഗത്തിന് ഇവിടെ തന്നെ ഒട്ടിക്കാം. ഇതുപോലെ മറ്റ് 2 ഫ്ലവേഴ്സും ചെയ്തെടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം ഗമ്മൊക്കെ തേച്ച് ഒട്ടിയപ്പം ഉണങ്ങി ഇവിടെ റെഡി ആയിട്ടുണ്ട്.